കരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റായ അന്ന സെബാസ്റ്റ്യൻ പൂനെയിൽ മരിച്ച സംഭവം വഴിത്തിരിവിലേക്ക്. അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ പരാമർശത്തിന് മറുപടിയായി പിതാവ് സിബി ജോസഫ് രംഗത്ത് വന്നു. അന്ന നേരിട്ടത് ദൈവത്തെ ആശ്രയിക്കുന്നതിലും വലിയ പ്രതിസന്ധിയാണ്. തൊഴിലിടത്തെ സമ്മർദ്ദ സാഹചര്യം ഒഴിവാക്കാനാണ് മന്ത്രിയടക്കം ശ്രമിക്കേണ്ടത്. മകൾ അനുഭവിച്ചത് മറ്റുള്ളവർ അടിച്ചേൽപ്പിച്ച സമ്മർദ്ദമെന്നും സിബി ജോസഫ് പറഞ്ഞു. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് അന്ന മരിച്ചതിൽ വിചിത്ര പരാമർശവുമായാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്തെത്തിയത്. സമ്മർദ്ദത്തെ എങ്ങനെ നേരിടണമെന്ന് വീടുകളിൽ നിന്ന് പഠിപ്പിക്കണമെന്നായിരുന്നു പരാമർശം. ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ സമ്മർദ്ദങ്ങൾ നേരിടാനാകൂവെന്നും ചെന്നൈയിലെ സ്വകാര്യ കോളേജിലെ ചടങ്ങിൽ പങ്കെടുക്കവേ മന്ത്രി പറഞ്ഞു. രണ്ടു ദിവസം മുൻപ് ജോലി സമ്മർദ്ദം കാരണം ഒരു പെൺകുട്ടി മരണപ്പെട്ടതായി വാർത്ത കണ്ടു. കോളേജുകൾ വിദ്യാർത്ഥികളെ നന്നായി പഠിപ്പിക്കുകയും ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ അവർക്ക് ജോലി നേടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര വലിയ ജോലി നേടിയാലും സമ്മർദ്ദങ്ങളെ നേരിടാൻ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നും സമ്മർദ്ദങ്ങളെ നേരിടാൻ ഒരു ഉൾശക്തി ഉണ്ടാകണമെന്നും ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ സമ്മർദ്ദങ്ങൾ നേരിടാനാകൂ എന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നു. പൂനെയിലെ ഇവൈ കമ്പനിയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നു കൊച്ചി സ്വദേശിനിയായ അന്ന സെബാസ്റ്റ്യൻ. 26-കാരിയായ അന്ന ജൂലൈ 20-ന് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. മരണത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ താൻ അനുഭവിക്കുന്ന ജോലി സമ്മർദ്ദത്തെ കുറിച്ച് സുഹൃത്തുക്കളോടും മാതാപിതാക്കളോടും അന്ന പങ്കുവച്ചിരുന്നു. അവധി പോലും എടുക്കാതെ മാസങ്ങളോളം പണിയെടുത്തത് മാനസികമായും ശാരീരികമായും അന്നയെ ബാധിച്ചിരുന്നു. സംഭവം ചൂണ്ടിക്കാട്ടി കമ്പനിയുടെ അധികൃതർക്ക് അന്നയുടെ അമ്മ അനിത സെബാസ്റ്റ്യൻ തുറന്ന കത്തയച്ചതോടെയാണ് വിഷയം സമൂഹ മാധ്യമത്തിൽ ശ്രദ്ധയിൽപ്പെട്ടത്. അന്നയുടെ മരണത്തിൽ ഇടപെട്ട ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും രംഗത്തെത്തിയിട്ടുണ്ട്. അന്നയുടെ മരണത്തിൽ അതീവ ആശങ്ക രേഖപ്പെടുത്തിയ കമ്മീഷൻ സ്വമേധിയ കേസെടുത്തു. തൊഴിൽ രംഗത്തെ വിഷയങ്ങളിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും കമ്മീഷൻ അറിയിച്ചു. 4 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ ജോലി ലഭിച്ച 4 മാസം ആയപ്പോഴാണ് 26-കാരി മരണത്തിന് കീഴടങ്ങിയത്. പൂനെയിലെ താമസത്തിൽ വെച്ചായിരുന്നു മരണം. അന്നയുടെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. നീതി ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലേജ പറഞ്ഞു.